സഭാകേസിൽ വിമർശനവുമായി ഹൈക്കോടതി കേസിൽ നിന്ന് പിന്മാറ്റാൻ ചില അഭിഭാഷകർ ശ്രമിക്കുന്നു ഹൈക്കോടതിക്കെതിരെ ചെളി വാരിയെറിഞ്ഞ ആളാകാനാണ് ഇത്തരക്കാരുടെ ശ്രമം എന്തു വന്നാലും കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു റിയ വിവരങ്ങളുമായി റിയ ഗുരുതരമായ ഒരു ആരോപണമാണല്ലോ ഇപ്പോൾ ഈ ജസ്റ്റിസ് ദേവൻ ഉന്നയിക്കുന്നത് എന്താണ് ഇതിന്റെ പശ്ചാത്തലം ഈ സഭാ തർക്കവുമായി ബന്ധപ്പെട്ട് പള്ളി ഏറ്റെടുക്കുന്നതിൽ പോലീസ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഹർജികളാണ് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് ഇന്ന് വന്നത് രാവിലെ മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പരിഗണിക്കുകയായിരുന്നു ഒരു കൂട്ടം ഹർജികൾ ഹൈക്കോടതിയുടെ മുന്നിൽ ഉണ്ടായിരുന്നു അഭിഭാഷകർ പല കാരണങ്ങൾ പറഞ്ഞ് ഇവിടേക്ക് എത്തുന്നുവെന്നും അതോടൊപ്പം തന്നെ കേസിൽ നിന്ന് പിന്മാറ്റാൻ ചില അഭിഭാഷകർ ശ്രമിക്കുന്നുവെന്നുമായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ ഹർജി പരിഗണിച്ചപ്പോൾ വ്യക്തമാക്കിയത് അതായത് ഓൺലൈനായി കേസുകൾ പരിഗണിക്കുമ്പോൾ ഒരുപാട് ആളുകൾ കേസിൽ കക്ഷി ചേരുകയും ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ എത്തുകയും ചെയ്തു ഇത്തരത്തിൽ അഭിഭാഷകർ എത്തുന്നതിന്റെ ലക്ഷ്യം ഈ കേസിൽ നിന്ന് താൻ പിന്മാറുക എന്നതാണ് എന്തു വന്നാലും ഇത്തരത്തിൽ കേസിൽ നിന്ന് പിന്മാറില്ല സമയം ഹൈക്കോടതിയുടെ സമയം കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് അതോടൊപ്പം തന്നെ ഹൈക്കോടതിക്കെതിരെ ചെളി വാരിയെറിഞ്ഞ ആളാകാനുള്ള ശ്രമവും ചില അഭിഭാഷകരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരുന്നു രാവിലെയും ഈ ഹർജി പരിഗണിച്ചപ്പോൾ ഇക്കാര്യത്തിൽ ചില പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്തായാലും ഇപ്പോൾ ഈ സഭാ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സംരക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനിടയിലാണ് ഇത്തരത്തിൽ പരാമർശമുണ്ടായത് ഇതിൽ പല കക്ഷികൾ ചേരുന്നുണ്ട് സഭയുടെ പ്രതിനിധികളും അതോടൊപ്പം തന്നെ വിശ്വാസികളുടെ ഭാഗത്തുനിന്നൊക്കെ നിരവധി അഭിഭാഷകർ ഈ കേസ് പരിഗണിച്ചപ്പോൾ ഹാജരാവുകയും അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്തായാലും ഈ സാഹചര്യത്തിനിടയിലാണ് എന്തു വന്നാലും സഭാ കേസിൽ നിന്ന് താൻ പിന്മാറില്ല ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തുടരുമെന്നും ഉള്ള കാര്യം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയത്.